Hare Krishna, Hare Krishna. Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Namo Bhagavate Vasudevaya, Om Ajnana Timirandasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prashtaya Bhudale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 13. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഇന്ന് നമ്മൾ അധ്യായം 13ലേക്ക്. എന്ത് പ്രഭു? കേൾക്കുന്നില്ല. നെറ്റ് ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കര മഴയില്ല പ്രഭു. പറ്റുന്നില്ലെങ്കിൽ ലീവ് ചെയ്തോളൂ. യൂട്യൂബ് കേട്ടാ മതി. നെറ്റ് പ്രോബ്ലം മാതാജി. വലിയ ശ്ലോകങ്ങളൊന്നും എല്ലാം ബ്രേക്കായി കേട്ടത്. ഒന്നും ക്ലിയർ ആവുന്നില്ല. ലീവ് ചെയ്തോളൂ പ്രഭു. നെറ്റ് പ്രോബ്ലം ഉണ്ടെങ്കിൽ ലീവ് ചെയ്തോളൂ കേട്ടോ. ബുദ്ധിമുട്ടാണ്, മഴയാണ്, നെറ്റ് പ്രോബ്ലം ഉണ്ട്, ഇടിവെട്ട് ഉണ്ടെങ്കിൽ ഇന്ന് ക്ലാസ്സിൽ കുഴപ്പമില്ല. നിങ്ങൾ യൂട്യൂബ് കണ്ടാൽ മതി. കുറെ സ്ഥലത്ത് മഴ പറയുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു, അവിടെ മഴ ഭയങ്കര മഴയാണ് അവിടെയൊക്കെ. ബുദ്ധിമുട്ടാണ് ചെയ്തോളൂ കേട്ടോ. പറയണ്ട. നിങ്ങൾക്ക് ഇടിവെട്ട് ഉണ്ടെങ്കിൽ പറയണമെന്നില്ല. നിങ്ങൾ ലീവ് ചെയ്തോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 13ാമത്തെ അധ്യായം പ്രകൃതി ദൃശ്യ. ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? വേഗം ഒന്ന് ഓടിച്ചു പറയാം നമുക്ക്. ഇന്നലത്തെ അധ്യായത്തിൽ എന്താ പരിപൂർണം നേടുന്ന ഭക്തൻ എങ്ങനെയാണ്? ഒരു വ്യക്തിരൂപത്തിൽ ആരാധിക്കുകയാണെങ്കിലാണ് ഭഗവാനെ പൂർണ്ണത കൈവരാൻ സാധിക്കത്തുള്ളൂ. സമസ്ത ലോകങ്ങളും സംഭരിക്കുന്ന കാലമാവുന്നു നമ്മൾ പറഞ്ഞു. അതായത് ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നവനാണ് പരിപൂർണത എന്നുള്ളതെന്ന് പറഞ്ഞു അല്ലെ. പിന്നെ ഭഗവാൻ എന്ന് പറഞ്ഞു, ഭക്തി എങ്ങനെയൊക്കെ നമുക്ക് ഭക്തി ചെയ്യാനായിട്ടുള്ള ഒരു 5 കാര്യങ്ങൾ പറഞ്ഞു തന്നല്ലേ അല്ലെ. അത് നമ്മൾ കണ്ടു. അത് കഴിഞ്ഞിട്ട് എങ്ങനെയുള്ള ഭക്തനാണ് ഭഗവാന് പ്രിയപ്പെട്ടവെന്നും ഭഗവാൻ പറഞ്ഞു. അത്രയും കാര്യങ്ങളാണ് ഇന്നലത്തെ അധ്യായത്തിൽ മെയിൻ ആയിട്ട് നമ്മൾ കണ്ടത് അല്ലെ. പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയായിരിക്കും, കുറേ ഗുണങ്ങൾ പറഞ്ഞു. അതുപോലെ തന്നെ ഭക്തി, നമുക്ക് എങ്ങനെയൊക്കെ ഭക്തി ചെയ്യാം എന്നുള്ളത് നമ്മൾ കണ്ടു അല്ലെ. അതൊക്കെ അങ്ങനെയാണെന്നല്ലേ നമ്മൾ എന്താ ചെയ്യാൻ കണ്ടു. എന്തൊക്കെയായിരുന്നു ഭക്തി ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ 5 തരത്തിൽ പറഞ്ഞത്? ഒന്ന്, ബുദ്ധി വ്യാപരിപ്പിച്ച് ഭഗവാന്റെ അതായത് നാമജപത്തിലൂടെ കാര്യങ്ങളൊക്കെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട്. രണ്ടാമത്തെ എന്ത് പറഞ്ഞു? ഒരു ഗുരുവിന്റെ ഭഗവാന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മള് പറഞ്ഞിരിക്കുന്ന പ്രകാരം, ആ ഗുരു പറയുന്ന പ്രകാരം അത് പറ്റില്ലെങ്കിൽ വേറെ ഇനി ഭഗവാന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാം. ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുക. നമുക്ക് മാത്രമല്ല എല്ലാവർക്കും അല്ലെ. അതായത് അമ്പലങ്ങൾ പണിയാനായിട്ട്, ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അങ്ങനത്തെ പ്രവർത്തി. ഇനി അതും പറ്റില്ല കൂടാതെ കർമ്മങ്ങൾ ചെയ്യുക. ത്യജിക്കാന്ന് പറഞ്ഞു അല്ലെ. നമ്മള് ജ്ഞാനം അറിയും. ശ്രമിക്കുക. ജ്ഞാനത്തെക്കാൾ ശ്രേഷ്ഠമാണ് ജ്ഞാനം. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളോട് ഭക്തനെ കുറിച്ചും പറഞ്ഞു. ഭഗവാനായിട്ട് പ്രിയപ്പെട്ട ഭക്തൻ എങ്ങനെയുള്ളതാണെന്ന് പിന്നുള്ള ശ്ലോകങ്ങളിൽ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. അങ്ങനെയാണ് നമ്മൾ ഇന്നലെ ഏത് അധ്യായം അവസാനിപ്പിച്ചത്? 12ാമത്തെ അധ്യായം അവസാനിപ്പിച്ചത്. 12ാമത്തെ അധ്യായം കഴിഞ്ഞപ്പോ നമ്മൾ ഏത് ഭാഗം കൂടി കഴിഞ്ഞു? രണ്ടാമത്തെ പാർട്ട് ഏത് ഭാഗമായിരുന്നു? ഏത് യോഗത്തിലാ വരുന്നത്? ഭക്തിയോഗം അല്ലെ.
ഭക്തിയോഗം. ഭക്തിയോഗത്തിലാണ് വരുന്നത്. ഭക്തിയോഗം കഴിഞ്ഞു. ഇനി ഇന്ന് തൊട്ട് ഏത് യോഗം തുടങ്ങാണ്? ഇനി ജ്ഞാനയോഗം. ജ്ഞാനയോഗം തുടങ്ങാണ്. അപ്പൊ ഈ ജ്ഞാനയോഗത്തിന്റെ ആവശ്യം എന്തുകൊണ്ടാണ് വരുന്നത്? ജ്ഞാനയോഗം എങ്ങനെയാണ് ഭക്തിയുമായിട്ട് ബന്ധപ്പെടുന്നത്? ജ്ഞാനയോഗം എങ്ങനെയായിരിക്കും ഭക്തിയുമായിട്ട് ബന്ധപ്പെടുന്നത്? ഇതുണ്ടായാലേ, അറിവ് കിട്ടിയാലേ നമുക്ക് ഭക്തിയും വരത്തുള്ളൂ. വരത്തുള്ളൂ അല്ലെ? നമ്മള് ഭഗവാൻ പറഞ്ഞ ഭക്തി യോഗത്തിൽ നമ്മൾ ചെയ്യുന്ന 5 കാര്യത്തിൽ ഒരു കാര്യം എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? ജ്ഞാനം നേടാൻ ശ്രമിക്കാനാ പറഞ്ഞത് അല്ലെ? ജ്ഞാനത്തിലൂടെ ധ്യാനിക്കാൻ സാധിക്കും, ജ്ഞാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ജ്ഞാനയോഗത്തിലൂടെയാണ് നമുക്ക് എന്ത് സാധിക്കുന്നത്? ആദ്യം നമുക്കിപ്പോ ഒരു ഇഷ്ടമുള്ള ഒന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം അല്ലെ? നമുക്കൊരു വ്യക്തിയെ കുറിച്ച് നമുക്ക് അറിയും തോറും ആ വ്യക്തിയോട് നമുക്ക് എന്ത് വന്നുകൊണ്ടിരിക്കും? ഒന്നുകിൽ ഇഷ്ടം വരും, അല്ലെങ്കിൽ ദേഷ്യം വരും. രണ്ടിലൊന്നും സംഭവിക്കില്ല. അപ്പൊ നമ്മ ഭഗവാനെ കുറിച്ച് കൂടുതൽ അറിയും തോറും നമുക്ക് എന്ത് വരാണ്? ഭഗവാനോടുള്ള ഒരു ഭക്തി അല്ലെങ്കിൽ ഇഷ്ടം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ 1-ാമത്തെ അധ്യായത്തിൽ ഇരിക്കുന്ന പോലെയാണ് ഇപ്പൊ നമ്മൾ 12-ാമത്തെ അധ്യായത്തിൽ എത്തുമ്പോ അല്ലെ? നമുക്ക് തന്നെ ഭഗവാനോടുള്ള ഒരു അപ്രോച്ച് തന്നെ നമ്മളിൽ മാറ്റം വന്നില്ല. നമ്മൾ 1-ാമത്തേതില് നമുക്ക് ആദ്യമായിട്ട് അറിയുന്നവര് ഭഗവാനെ കുറിച്ച് ഇങ്ങനെയൊക്കെ കേട്ടപ്പോ നമുക്ക് തന്നെ നമുക്ക് മനസ്സിലാണ് തോന്നാണ്. ഓരോ ദിവസവും നമ്മളിങ്ങനെ ഭഗവാനെ കുറിച്ച് കേട്ട് വരുമ്പോ ഭഗവാനോട് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നാണ് അല്ലെ? ഭയങ്കര ഒരു സ്നേഹം നമുക്ക് ഫീൽ ചെയ്യണം. എങ്ങനെയൊക്കെ നമുക്ക് ചെയ്യണമെന്നാണ് ഇപ്പൊ നമ്മളെ ലക്ഷ്യം എന്താണ്? ഭഗവാനെ സന്തോഷിപ്പിക്കാൻ എന്ത് ചെയ്യണം എന്നാണ് ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് അല്ലെ? അനുഭവങ്ങളും കിട്ടുമ്പോ നമുക്ക് അങ്ങനെ തോന്നും. ഓരോ അനുഭവങ്ങളും അതെ, ഇപ്പൊ നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? എങ്ങനെ നമ്മൾ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ നോക്കാം എന്ന് മാത്രമാണ് ഇപ്പൊ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്തുകൊണ്ടാണ്? എന്നും നമ്മൾ ഭഗവാനെ കുറിച്ച് ഇങ്ങനെ കേട്ടിരിക്കും തോറും ഭഗവാനോടുള്ള ആ ഒരു ഇഷ്ടം നമുക്ക് കൂടിക്കൊണ്ട് വന്നിരിക്കുകയാണ് അല്ലെ? അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്? അപ്പൊ നമ്മള് ജ്ഞാനത്തിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ ശ്രമിക്കും. അറിയുമ്പോ നമുക്ക് എന്താണ്? കൂടുതൽ അറിയുമ്പോ നമുക്ക് ആ സാക്ഷാത്കാരം നേടണം എന്ന് നമ്മൾ ആഗ്രഹിക്കും. അപ്പൊ അവിടെയാണ് നമുക്ക് ഏത് യോഗത്തിന്റെ ആവശ്യം വരുന്നത്? ജ്ഞാനയോഗത്തിന്. അതായത് ഇപ്പൊ എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കണമെന്നില്ല? ഭക്തിയോഗം ചെയ്യാൻ പറ്റണമെന്നില്ല. കർമ്മയോഗത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജ്ഞാനയോഗത്തിലാണ് ചെയ്യാനായിട്ട്. ഇപ്പൊ എല്ലാവർക്കും സാധിക്കണമെന്നില്ലല്ലോ ഭക്തിയോഗത്തിലൂടെ ഇപ്പൊ ഭഗവാനെ നാമം ജപിച്ചുകൊണ്ടും ഇങ്ങനെയൊക്കെ ചെയ്യാൻ എല്ലാവർക്കും പറ്റണമെന്നില്ല. അപ്പൊ അടുത്ത സ്റ്റെപ്പാണ് എന്ത്? ഇതൊന്നും പറ്റണില്ലെങ്കിൽ നമുക്ക് എന്തിലൂടെ സാധിക്കാം? ജ്ഞാനയോഗത്തിലൂടെ നമുക്ക് സാധിക്കും പറയണം. അധ്യായം 13 കുറിച്ച് ഇനി പറയാം. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ. അപ്പൊ പുതിയ കാര്യങ്ങളാണ് നമ്മൾ ഇതിൽ പഠിക്കുന്നത്. ക്ഷേത്രജ്ഞൻ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു വേർഡാണ് അല്ലെ? ക്ഷേത്രജ്ഞൻ. ഈ അധ്യായത്തില് ക്ഷേത്രജ്ഞനെ കുറിച്ചും പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചും ഒക്കെയാണ് പറയുന്നത്. ഇതെന്താണ്? ജ്ഞാനയോഗമാണ്. അപ്പൊ അർജുനൻ എന്താ ആഗ്രഹിക്കുകയാണ്? കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതൊക്കെ അറിയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ അർജുനൻ പുതിയ പേരുകളൊക്കെ കൂടെ ചോദിക്കുന്നത്. നമ്മൾ അറിയുമ്പോൾ നമ്മൾ അങ്ങനെയല്ല, നമ്മൾ കുറച്ചും കൂടി മനസ്സിലാക്കി വരുമ്പോ നമ്മൾ അതിനേക്കാളും നല്ല വേർഡ്സ് ഒക്കെ ഉപയോഗിച്ചിട്ട് പറയാനൊക്കെ നോക്കും. അതേപോലെ തന്നെ അർജുനൻ ഇവിടെ ചോദിക്കുകയാണ്. അർജുന ഉവാച പ്രകൃതിയും പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേത്തിതുമിച്ഛാമി ജ്ഞാനം ജ്ഞേയം അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെ കുറിച്ചെല്ലാം അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഭഗവാനോട് അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത് പ്രകൃതിയെ കുറിച്ച്, പുരുഷനെ കുറിച്ച്, ക്ഷേത്രത്തെ കുറിച്ച്, ക്ഷേത്രജ്ഞനെ കുറിച്ച്, ജ്ഞാനത്തെ കുറിച്ച്, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ ആരാഗ്രഹിക്കാണ്? അർജുനൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്താണ് ക്ഷേത്രം? എന്താണ് പ്രകൃതി? പുരുഷൻ എന്താണ്? ക്ഷേത്രജ്ഞൻ ആരാണ്? ജ്ഞാനം എന്താണ്? ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇതിനെ കുറിച്ചെല്ലാം അറിയാൻ ആരാഗ്രഹിക്കാണ്? ഇവിടെ അർജുനൻ ആഗ്രഹിക്കാണ്. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യാഭിധീയതേ ഏതത്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തത്വിദാഹ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഈ ശരീരത്തെയാണ് എന്ത് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞനാണ്. അപ്പൊ ഈ ശരീരത്തെ ക്ഷേത്രം എന്ന് പറയുന്നു. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ. മനസ്സിലായോ? ഈ ശരീരത്തിനാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ എന്ന് ഇവിടെ പറയാണ്, ഭഗവാൻ പറയാണ്. അപ്പൊ ഇവിടെ പറയുന്നു പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞാന വിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ്
അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ ശരീരത്തെയാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനെ അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ശരീരത്തിനാണ് എന്തെന്ന് പറയുന്നത്? ക്ഷേത്രം എന്ന് പറയുന്നത് ശരീരത്തിനെയാണ്. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞനാണ് എന്ന് ഭഗവാൻ ഉത്തരം നൽകാണ്. ഭക്തനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ആ ആത്മാവിന്റെ കർമ്മവേദിയാണ് എന്ത്? ശരീരം എന്ന് അറിയപ്പെടുന്നത്. ആത്മാവിന്റെ കർമ്മവേദി ശരീരം. അപ്പൊ നമ്മള് ആത്മാവിന്റെ കർമ്മവേദി, കർമ്മങ്ങൾ ചെയ്യാനായിട്ട് ആത്മാവിനൊരു സ്ഥലം വേണം അല്ലെ? അതാണ് എന്ത്? ശരീരം എന്ന് അറിയപ്പെടുന്നത്. പെദ്ദ ജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. എങ്ങനെയാണ്? ബദ്ധ ജീവാത്മാവ് ഭൗതിക പ്രകൃതിയിൽ കുടുങ്ങിക്കിടക്കുന്നതാണ് ജീവാത്മാവ്. നമുക്കറിയാമല്ലോ, ബദ്ധ ജീവാത്മാവാണ്. എങ്ങനെയാണ്? ബന്ധനത്തിലാണ്. ഈ ഭൗതിക പ്രകൃതിയിലെ ബന്ധനത്തിലാണ് ആര്? ഈ ബദ്ധ ജീവാത്മാവ് എന്ന് പറയുന്നത്. മുക്താത്മാവും ബദ്ധാത്മാവും. മുക്താത്മാവ് എന്ന് വെച്ചാൽ എന്താണ്? ഇതിൽ നിന്ന് മുക്തി നേടിയിട്ടുണ്ടാവും ഈ ഭൗതിക ജീവിതത്തിൽ നിന്ന്, ഭൗതിക ലോകത്തിൽ നിന്ന്. ബദ്ധാത്മാവ് എന്ന് പറഞ്ഞാല് ഈ ഭൗതിക ലോകത്ത് ബന്ധനത്തിലായിരിക്കും, നമ്മളെ പോലുള്ളവര്. ഭൗതിക പ്രകൃതിയെ കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്കുമേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുണ്ടെന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഈ പ്രകൃതിക്ക് മേല് ആധിപത്യം സ്ഥാപിക്കാനായിട്ട് എത്രമാത്രം കഴിവുണ്ട് എന്നതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് എന്ത്? ശരീരം എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് നമ്മളോട് ക്ഷേത്രം എന്താണ്? ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അപ്പൊ എന്താണ്? ശരീരമാണ് ക്ഷേത്രം. ആ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്? ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത്. ആർക്കാണ് ശരീരത്തെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്? നമ്മളെ ശരീരത്തെ കുറിച്ച് ആർക്കാണ് അറിയാൻ സാധിക്കുന്നത്? ഹരേ കൃഷ്ണ. ക്ഷേത്രജ്ഞന്. ആ ക്ഷേത്രജ്ഞൻ. നമ്മളെ ശരീരത്തെ കുറിച്ച് ആർക്കറിയാൻ സാധിക്കും? ക്ഷേത്രജ്ഞൻ. ഒക്കെ ഇപ്പൊ നമ്മൾ ഇന്ന് പഠിച്ചൊരു വേർഡല്ലേ. അല്ലാതെ നമ്മളെ ശരീരത്തെ കുറിച്ച് ആർക്കറിയാൻ സാധിക്കുന്നത്? ജ്ഞാനമുള്ളവന്. ഭഗവാൻ അറിയാൻ സാധിക്കും. നിങ്ങൾ ഭയങ്കര ഭഗവത്ഗീത പഠിപ്പായാലും ഇപ്പൊ അല്ലാതെ ഒരു ഉത്തരം ചോദിച്ചാലും പറയാൻ പറ്റില്ല. സാധാരണ രീതിയിൽ പറയാണ് ശരീരത്തെ കുറിച്ച് നമ്മളെ അറിയാൻ സാധിക്കുന്ന ആരുടെ മൈക്ക് ഡിസ്റ്റർബ് ഉണ്ട്? നമ്മുടെ ശരീരത്തെ കുറിച്ച് ആർക്കും അറിയാൻ സാധിക്കുന്ന? നമുക്ക് അല്ലെ? നമുക്ക് നമുക്ക്. ആ നമ്മൾ ആരാണ്? ഞാൻ ആരാണ്? ഞാൻ ആരാണ്? ആത്മാവാണ്. ഞാൻ ശരീരം രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു അല്ലെ. ഞാൻ ആരാണ്? നമ്മുടെ ശരീരത്തെ കുറിച്ച് നമുക്കാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഞാൻ ആരാണ്? ഞാൻ ആത്മാവാണ്. ശരീരത്തെ കുറിച്ച് ആദ്യം അറിയുന്നത് ആർക്കാണ്? ആത്മാവിന്, ജീവാത്മാവിന്. പിന്നെ അത് കൂടാണ്ട് വേറെ ആര് കൂടിയുണ്ട് നമ്മുടെ ശരീരത്തില്? നമ്മുടെ ഉള്ളിൽ പരമാത്മാവിനും അറിയാൻ പറ്റും അല്ലെ. അപ്പൊ ഈ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. അപ്പൊ ആ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആരാരൊക്കെയാ വരുന്നത്? മനസ്സിലായ എല്ലാവർക്കും? അപ്പൊ ക്ഷേത്രം ശരീരമാണ്. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ഈ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നത് ആരൊക്കെ ആവാം? ജീവാത്മാവും മനസ്സിലായ എല്ലാവർക്കും അത്? രണ്ട്. അപ്പൊ ഈ ശരീരത്തിൽ ആത്മാവിന് പ്രവർത്തിക്കാനായിട്ട് ശരീരം എന്ന് പറയുന്നത് ആത്മാവിന് പ്രവർത്തിക്കാനുള്ള കർമ്മവേദിയാണ് ശരീരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ 3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ശരീരത്തിന് ക്ഷേത്രം എന്ന് പറയും. ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞനാണ്. ശരീരത്തിന് പ്രവർത്തിക്കാനായിട്ട് ഒരു ആത്മാവിന് പ്രവർത്തിക്കാൻ ഒരു കർമ്മവേദി ഉണ്ടാകും. അതാണ് ശരീരം. 3 കാര്യങ്ങൾ ക്ലിയർ ആയി. പിന്നെ ക്ഷേത്രജ്ഞൻ ആരൊക്കെയാണ്? ആ ശരീരത്തെ കുറിച്ച് അറിയുന്നവനാണ്. ആ ശരീരത്തെ കുറിച്ച് 2 പേർക്ക് അറിയാൻ സാധിക്കും. ഒന്ന് നമുക്ക്, അതായത് ജീവാത്മാക്കൾക്കും. രണ്ടാമത്തത് അറിയിക്കുന്ന ഭഗവാൻ പരമാത്മാവിനും. അപ്പൊ ഈ 2 പേരും ആരാണ്? ക്ഷേത്രജ്ഞനാണ്. ഒരു വ്യത്യാസം അവിടെയുണ്ട്. ജീവാത്മാവിന് നമ്മളെ ശരീരം, ഇപ്പൊ എനിക്ക് എന്റെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. അടുത്ത ആളെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല അല്ലെ. പക്ഷെ പരമാത്മാവിന് എന്ത് സാധിക്കും? എല്ലാം അറിയാൻ സാധിക്കും. അപ്പൊ പരമാത്മാവ് എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയുന്ന ക്ഷേത്രജ്ഞനാണ് പരമാത്മാവ്. പക്ഷെ ജീവാത്മാവിന് താൻ ഇരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഇത്രയും ക്ലിയർ ആയോ? മനസ്സിലായി മാതാ.
ഇനി അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞ ഈ പോയിന്റ് പറയണല്ലേ, നമ്മുടെ ശരീരത്തിൽ ആരുണ്ട്? ജീവാത്മാവുണ്ട്, പരമാത്മാവുണ്ട് നമ്മുടെ ഉള്ളില്. ആ ജീവാത്മാവും പരമാത്മാവിന് എന്തിനോടാണ് പറഞ്ഞിരിക്കുന്നത്? ഒരു വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികള്, ഒരു വൃക്ഷത്തിലിരിക്കുന്ന രണ്ട് പക്ഷികളോട് ഉപമിച്ചിരിക്കുകയാണ്. ഒരു പക്ഷി എന്താണ്? മിണ്ടാതെ ശാന്തനായിട്ടിരിക്കുക. ഒരു പക്ഷി എന്താണ്? ചില്ലിട്ട് എന്താ പറയാ, ചിറകിട്ട് അടിച്ചുകൊണ്ട് ആ വൃക്ഷത്തിലെ ഫലങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുക. ഇതിൽ ആരാണ്? ഇത് രണ്ടും ജീവാത്മാവിനെ പരമാത്മാവിനാണ് ഉപമിച്ചിരിക്കുന്നത്. ഇതിൽ ആര് ജീവാത്മാവ്, ആര് പരമാത്മാവ്? ഏത് പക്ഷിയെ പഴം കഴിക്കുന്നത് ജീവാത്മാവ്. ജീവാത്മാവ്. മിണ്ടാതിരിക്കുന്നത് പരമാത്മാവ്. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? പരമാത്മാവ് ഈസ് വാച്ചിങ്, നോക്കുകയാണ്. പരമാത്മാവ് സാക്ഷി. ജീവാത്മാവാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്. അതെ. അപ്പൊ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ജീവാത്മാവ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവിടെ അടങ്ങി. ജീവാത്മാവിന് ഒരു സെക്കൻഡ് പോലും ചെയ്യാതിരിക്കാൻ സാധിക്കില്ല അല്ലെ? ഇങ്ങനെ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? അവിടെ ചിറകിട്ട് അടിച്ചിരിക്കുന്നു, ഫലങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അതിങ്ങനെ അതിന്റെ രീതിയിൽ ബിസിയാണത്. പക്ഷെ പരമാത്മാവ് എന്താണ്? ആ ജീവാത്മാവ് ചെയ്യുന്ന കർമ്മങ്ങൾ മുഴുവനും നോക്കിക്കൊണ്ട് സാക്ഷിയായിട്ട് ഒരിക്കൽ പോലും ആ ജീവാത്മാവ് എന്ത് ചെയ്യണില്ല? തിരിഞ്ഞൊന്നും നോക്കുന്നില്ല പരമാത്മാവിനെ. അപ്പൊ അതാണ് നമുക്ക് മനസ്സിലാവണം. അപ്പൊ നമുക്ക് ഈ പരമാത്മാവിനെ നമുക്ക് എങ്ങനെ സാക്ഷാത്കരിക്കാൻ സാധിക്കും? നമ്മള് ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും ഈ പരമസത്യത്തെ നമുക്ക് സാക്ഷാത്കരിക്കാൻ സാധിക്കും. പക്ഷെ അത് സാധിക്കണമെങ്കിൽ ആദ്യം നമുക്ക് ആരെ കുറിച്ച് അറിയാൻ നോക്കണം? നമ്മള് ഈ സത്യത്തെ അറിയാനായിട്ട് അല്ലെ? എന്നാലേ നമുക്ക് ഏതെങ്കിലും രീതിയിൽ നമുക്ക് സാക്ഷാത്കാരം നടക്കുന്നുള്ളൂ. പക്ഷെ നമ്മൾ എന്തിനു ശ്രമിക്കുന്നില്ല? നമ്മൾ ആ ഭഗവാനെ നമ്മൾ അറിയാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നില്ല. ഭഗവത് സാക്ഷാത്കാരം നേടാൻ നമുക്ക് അതുകൊണ്ട് സാധിക്കുന്നില്ല. മനസ്സിലായോ അത്രയും? ഇനി അടുത്ത എന്താ പറയണത്? ക്ഷേത്രജ്ഞം ചാഭിമാം വിത്തി സർവക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോർജ്ഞാനം യജ്ഞാനം മതം മമ. ഹേ ഭാരത വംശജ, സർവ്വ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണെന്ന് നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എന്റെ അഭിപ്രായം. അപ്പൊ ഭഗവാനോട് പറയാണ്, ഞാനും ആര് തന്നെയാണ്? ക്ഷേത്രജ്ഞൻ തന്നെയാണ്. എല്ലാ ശരീരങ്ങളും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഇപ്പൊ നമുക്കത് മനസ്സിലായി. ഇനി ശരീരമാകുന്ന ക്ഷേത്രത്തെ പിന്നെ ക്ഷേത്രജ്ഞനെ കുറിച്ചുള്ള അറിവാണ് എന്ത്? ജ്ഞാനം എന്ന് പറയുന്നത്. അതായത് ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുമുള്ള അറിവിനെ നമ്മൾ എന്ത് പറയും? ജ്ഞാനം എന്ന് പറയും. ശരീരത്തെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നാണ് ഭഗവാന്റെ അഭിപ്രായത്തില് ഭഗവാൻ പറയാണ് ഇവിടെ. സ്പീഡ് കൂടുന്നുണ്ടോ? ഇല്ല. ഓക്കെ. ഇല്ല മാതാജി. ഓരോ ശരീരത്തിൽ കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണെന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഇപ്പൊ നമുക്കത് മനസ്സിലായാണ് അല്ലെ? ഓരോ ശരീരത്തിലും ആരുണ്ട്? ഭഗവാനുണ്ട്. ആ ഭഗവാനും ക്ഷേത്രജ്ഞൻ തന്നെയാണ്. ഒരു വ്യക്തിക്ക് ഒരു ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാൻ ആകട്ടെ എല്ലാ ശരീരങ്ങളെ കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അപ്പൊ ഒരു വ്യക്തിക്ക് സ്വന്തം ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ, മറ്റുള്ളവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കില്ല. മാത്രമല്ല സർവ്വ ശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാണെങ്കിലോ എല്ലാവരുടെ ശരീരത്തെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെ കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള അറിവുണ്ടായിരിക്കും. പരമാത്മാവിന് എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും പൂർണ്ണമായിട്ടുള്ള അറിവ് ഉണ്ടായിരിക്കും. ഇനി അടുത്ത അപ്പൊ ഇനി ശരീരത്തെ കുറിച്ച് പറയാണ്. ഈ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് അറിയണം അല്ലെ? ആദ്യം തന്നെ ഈ ശരീരത്തെ കുറിച്ചാണ് ഇനി പറയുന്നത്. ശ്ലോകം വായിച്ചിട്ട് പറയാം. മഹാഭൂതാന്യഹങ്കാരോ ബുദ്ധിരവ്യക്തമേവ ച ഇന്ദ്രിയാണി ദശൈകം ച പഞ്ചചേന്ദ്രിയ ഗോചരഃ ഇച്ഛ ദ്വേഷസുഖം ദുഃഖം സംഘാതശ്ചേതനാധൃതിഃ ഏതത് ക്ഷേത്രം സമാസേന സാവികാരമുദാഹൃതം. ശരീരത്തിനെ കുറിച്ച്, ശരീരം എന്ന് പറയുന്നത് 24 മൂലകങ്ങൾ ഉൾപ്പെട്ടതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. 24 ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അതായത് കർമ്മവേദിയായിട്ടുള്ളത് അല്ലെ? എന്തൊക്കെയാണ് അതിൽ വരുന്നത്? 5 മഹാഭൂതങ്ങള്, മിഥ്യാഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിന്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. അടുത്തതിൽ പറയാം, ഇത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. അപ്പൊ 24 ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് നമ്മുടെ ശരീരം എന്ന് പറഞ്ഞു. അപ്പൊ 24 ഘടകങ്ങൾ ഏതൊക്കെയാ പറയുന്നത്? ആദ്യം പറയുന്നത് പഞ്ചമഹാഭൂതങ്ങളാണ്.
പഞ്ചമഹാഭൂതങ്ങള് 5 ഏതൊക്കെയാണ് പഞ്ചമഹാഭൂതങ്ങള്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. അതാണ് പഞ്ചമഹാഭൂതങ്ങൾ. 5 കിട്ടിയല്ലോ നമുക്ക്. ഇനി നമ്മൾ 3-ാമത്തെ പാരഗ്രാഫിലേക്ക് പോകാം. 3-ാമത്തെ പാരഗ്രാഫില് ജ്ഞാനേന്ദ്രിയങ്ങൾ 5. ജ്ഞാനേന്ദ്രിയങ്ങൾ 5 ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അതാണ് നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ. ജ്ഞാനേന്ദ്രിയങ്ങൾ 5 കിട്ടിയല്ലോ. ജ്ഞാനേന്ദ്രിയങ്ങള് ഏതൊക്കെയാണ്? കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. അപ്പൊ ജ്ഞാനേന്ദ്രിയം 5 കിട്ടി. പിന്നെ ഏതാണ്? പിന്നെ വന്നിട്ട് കർമ്മേന്ദ്രിയങ്ങൾ 5. കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? കർമ്മം ചെയ്യുന്ന ഇന്ദ്രിയങ്ങള് കാലുകള്, കൈകള്, ശബ്ദം. ശബ്ദം എന്ന് പറയുന്നത് കണ്ഠം. നമ്മുടെ സൗണ്ട് ഉണ്ടാവില്ലേ, കണ്ഠം. അതിനാണ് ശബ്ദം എന്ന് പറയുന്നത്. അപ്പൊ കർമ്മേന്ദ്രിയങ്ങള്. അപ്പൊ എന്തൊക്കെ കിട്ടി? ഇപ്പൊ പഞ്ചമഹാഭൂതങ്ങൾ കിട്ടി, പിന്നെ നമുക്ക് ജ്ഞാനേന്ദ്രിയങ്ങൾ കിട്ടി, കർമ്മേന്ദ്രിയങ്ങൾ കിട്ടി. ഇപ്പൊ എത്രണ്ണായി? 15 ഒന്ന് പറയാമോ നമുക്ക്? പഞ്ചമഹാഭൂതങ്ങൾ 5, ജ്ഞാനേന്ദ്രിയങ്ങൾ 5, കണ്ണ്, മൂക്ക്, ത്വക്ക്, ചെവി 5. പിന്നെ അത് കഴിഞ്ഞിട്ട് കർമ്മേന്ദ്രിയങ്ങൾ 5 ഏതൊക്കെയാണ്? ശബ്ദം, കാലുകൾ, കൈകൾ, ബുധം. അപ്പൊ 5 ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്ദ്രിയ വിഷയങ്ങൾ 5. ഇന്ദ്രിയ വിഷയങ്ങൾ 5 ഏതൊക്കെയാണ്? ഗന്ധം, രൂപം, സ്പർശം, ശബ്ദം. അല്ലെ? ഗന്ധം, രൂപം, രസം, ശബ്ദം. അപ്പൊ ഇന്ദ്രിയ വിഷയങ്ങള് 5. അപ്പൊ എത്ര 20 മൊത്തം. പിന്നെ മനസ്സ്, ഒരു ഇന്ദ്രിയ ഏതാണ്? മനസ്സ്. മനസ്സ് 21. പിന്നെ വന്നിട്ട് ഏതൊക്കെയാണ്? മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ത്രിഗുണങ്ങൾ ഒരെണ്ണായിട്ട് പറയണം. അപ്പൊ മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അങ്ങനെ 4. അപ്പൊ അതെല്ലാം കൂടുമ്പോ എത്ര 24. അപ്പൊ ഏതൊക്കെയാണ് വരുന്നത്? ശരീരത്തില് പഞ്ചമഹാഭൂതങ്ങൾ ഏതൊക്കെയാണ് വരുന്നത്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്ത് വരുന്നുണ്ട്? ജ്ഞാനേന്ദ്രിയങ്ങള്. കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി. പിന്നെ അത് കഴിഞ്ഞിട്ട് കർമ്മേന്ദ്രിയങ്ങള്. കർമ്മേന്ദ്രിയങ്ങൾ ഏതൊക്കെയാണ്? ശബ്ദം, കൈകൾ, കാലുകൾ, ബുധം, ഉത്പാദനേന്ദ്രിയം. പിന്നെ വന്നിട്ട് ഇന്ദ്രിയ വിഷയങ്ങൾ 5. ഏതൊക്കെയാണ് ഇന്ദ്രിയ വിഷയങ്ങള്? ഗന്ധം, രൂപം, സ്പർശം, ശബ്ദം. ഇന്ദ്രിയ വിഷയങ്ങൾ 5. അപ്പൊ 20 ബുദ്ധി, മിഥ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ അപ്പൊ 24. മനസ്സിലായത്? ഇപ്പൊ 24 ഏതൊക്കെയാണെന്ന്? ഹരേ കൃഷ്ണ. ആരെ വിളിച്ചതിന്റെ ഇടയിൽ? മാതാജിനെ വിളിച്ചത് ആരാണ്? മാതാജി, ഇടയ്ക്ക് നെറ്റ് പ്രോബ്ലം ഉണ്ടായി. എന്റെ പ്രശ്നാണോ? ഇല്ല. ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് നമ്മൾ എന്ന് പറയുന്നത്. ഈ 24 ഘടകങ്ങൾ പറയുന്നത് മനസ്സിലായില്ല എല്ലാവർക്കും? പഞ്ചമഹാഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങള്, പിന്നെ അതുപോലെ തന്നെ ജ്ഞാനേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. കർമ്മേന്ദ്രിയത്തിൽ ഈ കണ്ഠം പറഞ്ഞത് ഏതിലാണോ? കണ്ഠം പറയുന്നത് കണ്ഠം വരുന്നത് ഏതിലാ വരുന്നത്? കർമ്മേന്ദ്രിയത്തില്. ശബ്ദം. കണ്ഠം എന്ന് പറഞ്ഞാല് നമുക്ക് സൗണ്ട് വരുന്നത് 2 ശബ്ദം. ഒരെണ്ണം കണ്ഠം, കഴുത്തിന്നുള്ള കണ്ഠം എന്ന് പറയുന്നത് അതാണ് ശബ്ദം വരുന്നത് കർമ്മേന്ദ്രിയത്തിൽ വരുമ്പോ. മറ്റേ ശബ്ദം ഏതാണ്? ഇന്ദ്രിയ വിഷയങ്ങളല്ലേ നമ്മളെ ശബ്ദം. മാതാജി, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, അത് കഴിഞ്ഞ ഒന്നുകൂടെ ഉണ്ടല്ലോ 24-ാമത്തെ. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അതായത് സത്വരജ തമോ ഗുണം. അത് ഒരെണ്ണായിട്ടാ പറയുന്നത് കേട്ടോ. രസം, സ്പർശം, ശബ്ദം, രൂപം, സ്പർശം, ഗന്ധം, രൂപം, രസം. കിട്ടിയല്ലോ? അത് 24 ഘടകങ്ങൾ ആണ് നമ്മളെ എന്തില് വരുന്നത്? ഈ ശരീരത്തില്. മാതാജി ഒന്നുകൂടെ പറയൂ. എനിക്ക് നെറ്റ് പോയ കാരണം ഒന്നും കിട്ടിയില്ല. അവസാനത്തെ മാത്രം കിട്ടിയത്.
അതായത് നമ്മൾ പറഞ്ഞത് ഏതൊക്കെയാണ് 24 മൂലകങ്ങള്, 24 ഘടകങ്ങൾ അല്ലെങ്കിൽ ഒന്ന് പഞ്ചമഹാഭൂതങ്ങൾ, ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം 5 അത് കഴിഞ്ഞിട്ട് ജ്ഞാനേന്ദ്രിയങ്ങളായി കണ്ണ്, മൂക്ക്, നാക്ക്, തൊക്ക്, ചെവി ജ്ഞാനേന്ദ്രിയങ്ങള്. പിന്നെ വന്നിട്ട് കർമ്മേന്ദ്രിയങ്ങള് ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം. ശബ്ദത്തിന് പകരം അവിടെ കണ്ടെന്ന് എഴുതാം നമുക്ക്. അപ്പൊ ഒന്നുകൂടി നമുക്ക് മനസ്സിലാവാനായിട്ട്. അങ്ങനെ 5 പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ദ്രിയ വിഷയങ്ങൾ 5 ഗന്ധം, രൂപം, സ്പർശം, രസം, ശബ്ദം. അത് കഴിഞ്ഞിട്ട് മനസ്സ്, പിന്നെ മനസ്സ്, ബുദ്ധി, വിദ്യാഹങ്കാരം, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. അങ്ങനെയാണ് 24 ഘടകങ്ങൾ. ഈ 24 ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് എന്ത്, നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. ഈ ശരീരത്തിന് പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. എന്തൊക്കെയാണ് വരുന്നത്? നമ്മൾ ജന്മമെടുക്കും, അത് കഴിഞ്ഞിട്ട് നമ്മൾ വളർച്ച വരും, സ്ഥിതി വരും, പ്രത്യുൽപാദനം നടത്തും, ജരാനരകൾ ബാധിക്കും, ക്ഷയം വരും, നമ്മൾ മരിച്ചു പോകും അല്ലെ. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ ഇതിന് സംഭവിക്കുന്നുണ്ട്, ഈ ശരീരത്തിന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ക്ലിയർ ആയ അത്രയും? ഇനി അടുത്ത ശ്ലോകത്തില് ഭഗവാൻ ഇനി ജ്ഞാനം എന്താണ്, അജ്ഞാനം എന്താണെന്ന് പറയാണ്. ജ്ഞാനം അജ്ഞാനം എന്താണെന്ന് പറയാണ്. എന്തൊക്കെയാണ് ജ്ഞാനം, എന്താണ്? അപ്പൊ അജ്ഞാനം അല്ലാത്തൊക്കെ എന്തായിരിക്കും? അജ്ഞാനമായിരിക്കും. അതെന്താണെന്ന് പറയാണ് 13 മുതല് 8 മുതല് 12 വരെയുള്ള ശ്ലോകത്തില്. അമാനിത്തമതം പിത്വ അഹിംസ ശാന്തിരാർജവം ആചാര്യോപാസനം ശൗചം സ്ഥൈര്യം ആത്മാവി നിഗ്രഹ ഇന്ദ്രിയാർത്ഥേഷു വൈരാഗ്യം അനഹങ്കാര ഏവച ജന്മമൃത്യുജരാ വ്യാധി ദുഃഖ ദോഷാനുദർശനം അസക്തിരനഭിഷിങ്ക പുത്രധാരാഗൃഹാദിഷു നിത്യം ച സമചിത്തത്വ ഇഷ്ടാനിഷ്ടോപപത്തിഷു മയി ചാനന്യയോഗേന ഭക്തിരവ്യാഭിചാരിണി വിവിക്തദേശസേവിത്വം അരതിർജന സംസതി അധ്യാത്മജ്ഞാന നിത്യത്വം തത്വജ്ഞാനാർത്ഥ ദർശനം ഏതജ്ഞാനമിതി പ്രോക്തം അജ്ഞാനം യതതോന്യഥ. എന്താ പറയുന്നത് ഇവിടെ? എന്തൊക്കെയാണ് ജ്ഞാനം എന്ന് പറയാണ് ഭഗവാൻ. വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ, ശുചിത്വം, സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരമില്ലായ്മ, ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മകതയെ കുറിച്ചുള്ള ബോധം, വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി, സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ നിസ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ടു നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യം അറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളതെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പോ എന്തൊക്കെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്? ഫസ്റ്റ് പറയണത് വിനയം. വിനയം എന്ന് വെച്ചാല് വിനയഭാവം. ഗർവില്ലായ്മ, ഗർവില്ലാന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് ആ ഒരു അഹങ്കാരം ഇല്ലാത്തത് അല്ലെ. അഹിംസ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരെയും ഉപദ്രവിക്കാത്ത അങ്ങനത്തെ ഒരു പ്രകൃതം. ക്ഷമ, ലാളിത്യം, പിന്നെന്താണ്? ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കാം. ശുചിത്വം ഉണ്ടാകുക. ശുചിത്വം 2 തരത്തില്, ആന്തരികമായിട്ടുള്ളതും ബാഹ്യമായിട്ടുള്ള. ആന്തരികമായിട്ടുള്ള ശുചിത്വം, ബാഹ്യമായ ശുചിത്വം. നമ്മുടെ ശരീരം ശുചിയായിട്ട് സൂക്ഷിക്കുക. പിന്നെ ആന്തരിക ശുചിത്വം എന്താണ് ഉദ്ദേശിക്കുന്നത്? ആന്തരിക ശുചിത്വം എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ ചെയ്യാൻ സാധിക്കുക? നാമജപത്തിലൂടെ അല്ലെ. നാമജപത്തിലൂടെയുള്ള ശുചിത്വം. പിന്നെ സ്ഥൈര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മീയ ജീവിതത്തില് മുന്നേറാനുള്ള ദൃഢനിശ്ചയത്തിനാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്ഥൈര്യം എന്ന്. പിന്നെ ആത്മസംയമനം പാലിക്കുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി ഉണ്ടാവുക. ഇന്ദ്രിയ വിഷയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? അനാസക്തി ഉണ്ടാവുക. പിന്നെ മിഥ്യാഹങ്കാരം ഇല്ലായ്മ. നമ്മൾ എന്ത് പാടില്ല? നമുക്ക് ആ മിഥ്യാഹങ്കാരം, അത് ഞാനാണ് എല്ലാതും, ഞാനാണ് സർവസ്വം നമ്മൾ ചിന്തിക്കാനായിട്ട് പാടില്ല. പിന്നെ ജനന മരണങ്ങള്, വാർദ്ധക്യം, രോഗം എന്നീ പരിണാമങ്ങളുടെ ദുഃഖാത്മതയെ കുറിച്ചുള്ള ബോധം. നമുക്ക് എന്തുണ്ടാവില്ല? ഈ ജനന മരണങ്ങൾ, വാർദ്ധക്യം, രോഗം ഇത്തരത്തിലുള്ള ക്ലേശങ്ങളെ കുറിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്? നമ്മൾക്ക് അതിനെ കുറിച്ചൊന്നും എന്തുണ്ടാവില്ല? പ്രയാസപ്പെടില്ല, ദുഃഖിക്കുന്നില്ല നമ്മൾ. അങ്ങനെ. പിന്നെ വൈരാഗ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ അതെ, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള വിരക്തി നമുക്ക്. അതായത് നമ്മളെ ജീവിതം നിലനിർത്താൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം, അമിതമായിട്ട് ചെയ്യുക. അതിനാണ് നമ്മൾ വൈരാഗ്യം എന്ന് പറയുന്നത്. അതിനോട് നമുക്ക് വിരക്തി ഉണ്ടാവും. പിന്നെ മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി.
അതുകൊണ്ട് മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവ എന്നുള്ള മുക്തി എന്ന് പറയുന്നത് നമുക്ക് എന്ത് പറയാം? നമുക്ക് ഇപ്പൊ നമ്മള് കുടുംബത്തില് നമ്മളെ ഒരു അന്തരീക്ഷം എങ്ങനെയാക്കി മാറ്റാൻ നോക്കണം? ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട്, ഭൗതികമായി എന്താ പറയാ, ഒരു ക്ഷേത്രം പോലെ അല്ലെ, അതായത് നമ്മൾ എല്ലാവരും ഭക്തി ചെയ്യുക, ആ രീതിയിലാക്കി മാറ്റണം. അങ്ങനെയല്ല ഇപ്പൊ അവര് നമ്മളെ വീട്ടിൽ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താണ്, ഭഗവാന്റെ കാര്യം ആര് ചെയ്യണ്ടെന്ന് പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യണം അല്ലെ? അപ്പൊ അങ്ങനെ ഉള്ളതിൽ നിന്ന് മുക്തി എന്ന് പറയുന്നത്, അപ്പൊ നമ്മൾ എന്താണ്, അവരിൽ നിന്ന് ഈ കാര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാണ്? അവര് പറയണത് അനുസരിക്കാതിരിക്കുക. അതാണ് നമ്മൾ അവിടെ ഉദ്ദേശിക്കുന്നത്. അതായത് ഭഗവാന്റെ കാര്യം നമുക്ക് എന്താണ്, അതിന് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അത് തിരിച്ചായാലും മക്കൾ, ഭാര്യ, ഗൃഹം എന്ന് പറയുന്നത് ഭർത്താവാവാം, അവിടെ ഭാര്യയ്ക്ക് പകരം ഭർത്താവാം, തിരിച്ചും രണ്ടുപേരും അവിടെ നമ്മൾ എന്ത് ചെയ്യാണ് ഇരുന്നിട്ട് നമ്മളത് അങ്ങനെ കാര്യങ്ങളിൽ നമ്മൾ എന്ത് വരാണ്? അവിടെ മുക്തി ഉണ്ടാക്കുകയാണ്. അതായത് നമ്മളെ വീട്ടിലിപ്പോ സമ്മതിക്കുന്നില്ല, അപ്പൊ നമ്മൾ എന്ത് പറയാണ്? ഈ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അവരെ നമ്മൾ എന്തിലേക്ക് കൊണ്ടുവരണം? ഇതിലേക്ക് നമ്മൾ പതുക്കെ പറഞ്ഞ് മനസ്സിലേക്ക് കൊണ്ടുവരാം. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ നമ്മൾ ഇവർ പറയുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നിർത്താൻ പാടില്ല. പക്ഷെ വീട്ടിലെ സാഹചര്യം അനുകൂലമാക്കിയിട്ട് കൊണ്ടുവരണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചില നമുക്ക് താൽക്കാലികമായിട്ട് നിർത്താം. നമുക്ക് എങ്ങനെയാണ് അവരെ കൺവിൻസ് ചെയ്യാൻ സാധിക്കുന്നത് അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? സ്ഥിരമായിട്ട് നിർത്താനായിട്ട് നമ്മൾ ശ്രമിക്കരുത്. സുഖ ദുഃഖങ്ങളിൽ അക്ഷോഭ്യത, സുഖവും ദുഃഖവും വന്നാലും നമ്മൾ അതിനൊരുപോലെ കാണാം. സ്ഥിരവും നിഷ്കളങ്കവുമായിട്ടുള്ള ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യത്തെ കുറിച്ച് അറിയാം, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെ കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം എന്താണ്? ജ്ഞാനമാണ്. ഈ പറഞ്ഞതിനൊക്കെ നമുക്ക് എന്തിൽ പെടുത്താം? ജ്ഞാനത്തിൽ പെടുത്താം. ജ്ഞാനം ഉണ്ടെങ്കിലാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുള്ളൂ. ഇതല്ലാത്തതൊക്കെ എന്താണ്? അപ്പൊ അജ്ഞാനമാണ്. ഈ പറഞ്ഞതല്ലാത്തത് മുഴുവൻ എന്താണ്? അജ്ഞാനമാണ്. മനസ്സിലാക്കിയാൽ മതി. ഇത് കൂടുതൽ നമുക്ക് ഇതിലൊന്നും ചെയ്യാനില്ല. ഇത് മനസ്സിലാക്കി വെക്കുക എല്ലാവരും. ഹരേ കൃഷ്ണ. ക്ലിയർ ആയല്ലോ? അതപ്പോടെ പ്രത്യേകിച്ച് പറയാൻ ഇനി നമുക്ക് നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന 4 ദോഷങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് പറ്റുന്നത്? ജന്മ, മൃത്യു, ജരാ, വ്യാധി. നമുക്ക് സംഭവിക്കുന്ന, നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ എന്തിൽ നിന്നാണ് നമുക്ക് മോചനം വേണ്ടത്? ഈ ജന്മ, മൃത്യു, ജരാ, വ്യാധിയിൽ നിന്നാണ് മോചനം വേണ്ടത്. കാരണം നമ്മൾ ജനിക്കുന്നുണ്ട്, നമുക്ക് ജരാനരകൾ ബാധിക്കുന്നുണ്ട്, ജരകൾ ബാധിക്കുന്നുണ്ട്, പിന്നെന്താണ്? ജരാനരകൾ ബാധിക്കുന്നുണ്ട്, അസുഖങ്ങൾ വരുന്നുണ്ട്, നമ്മൾ പിന്നെ മരണപ്പെടുന്നുണ്ട് അല്ലെ? നമുക്ക് ഇത്തരത്തിലുള്ള കുറെ കാര്യങ്ങൾ നമുക്ക് എന്ത് സംഭവിക്കുന്നുണ്ട്? നമുക്ക് വരുന്നുണ്ട്. നമുക്ക് ഇതിൽ നിന്ന് നമ്മൾ എന്ത് വേണം? നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന ക്ലേശങ്ങളാണ് ജന്മ, മൃത്യു, ജരാ, വ്യാധികൾ അല്ലെ? അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മോചനം വേണമെങ്കിൽ നമുക്ക് എന്തേ സാധിക്കുള്ളൂ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ അടുത്തേക്ക് പോയാൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്ന് മോചനം കിട്ടുള്ളൂ അല്ലെ? ഈ ജന്മ, മൃത്യു, ജരാ, വ്യാധിയിൽ നമുക്ക് എങ്ങനെ മോചനം കിട്ടാം? ഭഗവാന്റെ അടുത്തേക്ക് പോയാലാണ് ഇതിൽ നിന്ന്. ഇതിനായിരിക്കണം നമ്മൾ ഈ ജ്ഞാനം നേടുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ഒക്കെ അതാണ് ലക്ഷ്യം അല്ലെ? ഭഗവാനെ കുറിച്ച് അറിയുന്നതിന്റെ ലക്ഷ്യം എന്താണ്? ഒക്കെ മോചനാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മളെ ശരീരത്തിന് പല വിധത്തിലുള്ള, നമ്മൾ പറഞ്ഞല്ലോ, പല വിധത്തിലുള്ള മാറ്റങ്ങൾ നമ്മളെ ശരീരത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ ഒരു ആക്ട്രസിന്റെ പിക്ചറാ തന്നിരിക്കുന്നത് അല്ലെ? അത് നല്ലൊരു പ്രായത്തിൽ എങ്ങനെയാണ്? നല്ല ഭംഗിയിൽ, നല്ല സുന്ദരിയായിട്ട് അങ്ങനെയായിരുന്നു കാണുന്നത്. പക്ഷെ കുറെ പ്രായമാകുന്നതിനനുസരിച്ച് എന്ത് സംഭവിച്ചു? ജരാനരകൾ ബാധിച്ചു. അപ്പൊ നമ്മളെ സ്കിന്നൊക്കെ ചുക്കിച്ചുളിഞ്ഞ് നമ്മൾ അങ്ങനത്തെ രീതിയിലായിട്ട് മാറി. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മളെ ശരീരത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം നമുക്ക് ഇങ്ങനെ മാറാനായിട്ട് പറ്റാത്തൊരു അതീന്ദ്രിയമായിട്ടുള്ള ശരീരം നമുക്ക് എങ്ങനെയാ കിട്ടുന്നത്? അപ്പൊ നമുക്ക് ഭഗവാന്റെ അടുത്തെത്തിയാലാണ് നമുക്ക് ഇതൊക്കെ സാധിക്കുക അല്ലെ? ഈ ഭൗതിക ലോകത്തിൽ എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങൾക്ക് അനുസരിച്ചാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടി വരുന്നത്. പക്ഷെ ഭഗവാന്റെ ധാമത്തിൽ എത്തിക്കഴിഞ്ഞാലോ ഭഗവാൻ പറയുന്നതാണ് നിയമം അല്ലെ? അതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കുന്നില്ല? നമ്മുടെ ശരീരത്തിന് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കില്ല. അവിടെ കിട്ടുന്ന ശരീരം ഏതാണ്? അതീന്ദ്രിയമായ ശരീരമായിരിക്കും. നമ്മൾ ഈ ശരീരമാണ് അവിടെ കിട്ടുന്നത്, ഭൗതിക ശരീരമാണ് അവിടെ ഉള്ളത് അല്ല. അപ്പൊ ആ ഒരു ശരീരം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്ക് എവിടേക്ക് എത്തണം? നമ്മള് ആധ്യാത്മിക ലോകത്തിലേക്ക് പോകണം. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ തന്നെ ഈ ശരീരത്തിന് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കും. നമ്മൾ ഈ ഭൗതിക ലോകത്തില് ആധ്യാത്മിക ജീവിത പുരോഗതിക്ക് ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് ശൗചം. ശൗചം 2 വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞാണ് അല്ലെ? ആധ്യാത്മിക പുരോഗതിക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് എന്ത്? ശൗചം. അത് 2 തരത്തിലുണ്ട്, ബാഹ്യമായിട്ടുള്ളതും ആഭ്യന്തരമായിട്ടുള്ളതും. ബാഹ്യ ശൗചം കുളി കൊണ്ട് നമുക്ക് നിറവേറ്റാൻ സാധിക്കും. ആന്തരികമായിട്ടുള്ളത് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നിരന്തരം കൃഷ്ണസ്മരണ ചെയ്തുകൊണ്ട് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് നേടാൻ സാധിക്കും. അപ്പൊ നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടും നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ ആന്തരിക ശൗചം നിറവേറ്റാനായിട്ട് സാധിക്കും. മനസ്സിൽ അടിഞ്ഞുകൂടിയ പുഞ്ചന്മ കർമ്മങ്ങളുടെ പൊടിബലങ്ങളെ
പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ സാധിക്കും. അപ്പൊ നമ്മളെ മനസ്സിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ ഇത്തരത്തിലുള്ള പ്രക്രിയ കൊണ്ട് നമുക്ക് തുടച്ചു മാറ്റാനായിട്ട് സാധിക്കും. എങ്ങനെ? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടും ഭഗവാനെ സ്മരിച്ചുകൊണ്ടും നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള മുൻജന്മ കർമ്മങ്ങളുടെ പൊടിപടലങ്ങളെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. എന്ത് കാര്യം ചെയ്താൽ മതി? ഭഗവാനെ സ്മരിക്കുക. ഇത് രണ്ടും ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിലെ അടിഞ്ഞുകൂടിയിട്ടുള്ള പൊടിപടലങ്ങൾ അതൊക്കെ നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തിച്ച. സർവ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പൊ സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ആരാണ്? ഭഗവാനാണ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്, പരമാത്മാവായിട്ടുള്ള ഭഗവാനാണ്. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തി പോരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. നാസക്തനാണ്, ഗുണാതീതനാണ്, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് ആര്? ഭഗവാൻ എന്ന് പറഞ്ഞു. ഭഗവാനെ കുറിച്ച് ഇവിടെ പറയുന്നത് എന്താണ്? എല്ലാത്തിന്റെ ഉൽപ്പത്തി സ്ഥാനം എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥനുമാണ് ആര്? പരമാത്മാവ്. അതുകൊണ്ട് ഭഗവാൻ എന്തെന്ന് പറയുന്നുണ്ട്? ഭഗവാന് വേറെന്തൊരു പേരുണ്ട്? ഋഷികേശൻ അല്ലെ? ഇന്ദ്രിയങ്ങളുടെ നാഥനായതുകൊണ്ട് ഭഗവാൻ ഋഷികേശൻ എന്ന് പറയുന്നുണ്ട്. സർവ്വ ഇന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനം ഭഗവാനാണ്, പരമാത്മാവാണ് ഭഗവാൻ. എന്നിരുന്നാലും ഭഗവാൻ എന്തില്ല? ഇന്ദ്രിയങ്ങളില്ല. അപ്പൊ നമുക്ക് കുറെ ഇന്ദ്രിയങ്ങൾ ഉണ്ടല്ലേ? കണ്ണുണ്ട്, മൂക്കുണ്ട്, നാക്കുണ്ട്, തൊക്കുണ്ട്, ചെവിയുണ്ട്. നമ്മുടെ ഇന്ദ്രിയം ഓരോ ഇന്ദ്രിയത്തിനും അതിന്റെ പ്രവൃത്തി മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. പക്ഷെ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾക്ക് എല്ലാ പ്രവൃത്തിയും ചെയ്യാൻ സാധിക്കും. അതായത് നമുക്ക് ഭക്ഷണം കഴിക്കണമെങ്കിൽ വായ വേണം, പക്ഷെ ഭഗവാനെ കണ്ണുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ സാധിക്കും. നമുക്ക് ഓരോ വസ്തുക്കൾ എടുക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാനൊക്കെ നമ്മളെ കൈകള് കാലുകൾ നമുക്ക് ഓരോന്ന് ഉപയോഗിക്കണം അല്ലെ? പക്ഷെ ഭഗവാൻ അങ്ങനെയല്ല. ഭഗവാന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ പ്രവൃത്തികളും ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെന്താ പറയുന്നത്? ഭഗവാൻ എപ്പോഴും എങ്ങനെയാണ്? അനാസക്തനാണ്, ത്രിഗുണാതീതനാണ്. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് യജമാനനാണ്, അല്ലെങ്കിൽ അതീതനാണ് ഭഗവാൻ എന്ന് നമുക്കിതില് പറയാം. ജ്യോതിഷാമപി തജ്ജ്യോതി ജ്യോതിഷാമപി തജ്ജ്യോതി സമസാപരമുച്യത്തെ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പൊ അദ്ദേഹമാണെന്ത്? സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ്. എല്ലാ ജ്യോതിസുകളുടെയും പ്രകാശത്തിന്റെ സ്രോതസ് എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്നാണ്. ഭഗവാന്റെ ശരീരത്തിൽ ആ എന്താ പറയുക? ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് എന്ത് വരുന്നത്? ആ പ്രകാശം വരുന്നത് അല്ലെ? ഇവിടെ ലോകങ്ങളെല്ലാം സ്വയം പ്രകാശിതങ്ങളാണ്. എന്തുകൊണ്ടാണ്? ബ്രഹ്മജ്യോതിയിലെ പ്രകാശമാണ്. നമ്മൾ പഠിച്ചത് അല്ലെ? അപ്പൊ എല്ലാത്തിന്റെയും സ്രോതസ് ആരാണ്? ഭഗവാൻ തന്നെയാണ്. തമസിനെ അതിക്രമിച്ച് നിർത്തുന്നത്, തമസിനെ ഇല്ലാതാക്കുന്നതും ഭഗവാൻ തന്നെ. അവ്യക്തമായിട്ടുള്ളതും ഭഗവാൻ തന്നെ. അറിവും ആരാണ്? ഭഗവാനാണ്. അറിയേണ്ടതും ഭഗവാനെ കുറിച്ചാണ്. അറിവിന്റെ ലക്ഷ്യവും എന്ത് തന്നെയാണ്? അറിയേണ്ടതും ഭഗവാൻ. അറിവിന്റെ ലക്ഷ്യവും ഭഗവാനാണ്. അറിവ് എന്ന് പറയുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും കുടികൊള്ളുന്ന പരമപുരുഷൻ ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാ സർവ്വ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണ്. തമസിനെ അതിക്രമിച്ച് നിൽക്കുന്നതും ഭഗവാൻ തന്നെയാണ്. അറിയുന്നതും ഭഗവാനെ കുറിച്ച്, അറിയേണ്ടതും ഭഗവാനെ കുറിച്ച്, അറിവിന്റെ ലക്ഷ്യവും അറിവും എല്ലാതും ആരെ കുറിച്ച് തന്നെയാണ്? ഭഗവാനെ കുറിച്ച് തന്നെയാണെന്നാണ് ഇവിടെ പറയുന്നത്, നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി പുരുഷ പ്രകൃതി സ്തോഹി ഭൂക്തേ പ്രകൃതി ജാൻ ഗുണാൻ കാരണം ഗുണസംഖ്യ സത് അസത്യോ നിജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണ് അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് എന്താ ചെയ്യുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ഒരു ജീവിത രീതി കൈക്കൊള്ളാണ് ചെയ്യുന്നത്. ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായുള്ള സമ്പർക്കത്താലാണിത് സംഭവിക്കുന്നത്. അങ്ങനെ നല്ലതും ചീത്തയുമായിട്ടുള്ള നാനാ യോനികളില് ആ ജീവൻ പിറവിയെടുക്കാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയില്
ജീവാത്മാവ് എങ്ങനെയാണ് പറയുന്നത്? ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ ജീവാത്മാവ് ശരിക്കും എങ്ങനെയാണ്? ഭഗവാന്റെ പോലെ തന്നെ എന്താണ്? അജനാണ്, നിത്യനാണ്. നമ്മൾ പറഞ്ഞല്ലേ, ശാശ്വതനാണ്. ജീവാത്മാവിന്റെ ഗുണങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു 2ാമത്തെ അധ്യായത്തിൽ, ഓർമ്മയില്ലേ? ജീവാത്മാവ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, അതിനെ നമുക്ക് ആർക്കും നശിപ്പിക്കാനൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോ ആ പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ആരെ സ്വാധീനിക്കാണ്? ഈ ജീവാത്മാവിനെ സ്വാധീനിക്കുകയാണ്. നമ്മളൊരു സ്ഥലത്ത് ചെല്ലുമ്പോ അവിടുത്തെ നിയമങ്ങൾ നമ്മൾ അനുസരിക്കേണ്ടതാണ് അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ആ ജീവാത്മാവ് അപ്പൊ എന്ത് ചെയ്യണം? അവിടുത്തെ നിയമങ്ങൾ എന്താണോ അത് നമുക്ക് അനുസരിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ആ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം അതിനെ സ്വാധീനിക്കും. പിന്നെ അതിനുശേഷം ആ ജീവാത്മാവ് ചെയ്യുന്നത് മുഴുവൻ എന്താണ്? ആ സ്വാധീനത്തിനനുസരിച്ചാണ്. ഏത് ഗുണമാണോ നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത് ഗുണത്തിനനുസരിച്ചുള്ള കർമ്മങ്ങളായിരിക്കും പിന്നെ നമ്മൾ ചെയ്തു പോകുന്നത്. നമ്മളെ സത്വഗുണമാണ് നമ്മളെ സ്വാധീനിച്ചതെങ്കിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം അതിനനുസരിച്ചായിരിക്കും. നമ്മളെ സ്വഭാവം അതിനനുസരിച്ച് രൂപീകരിക്കപ്പെടാണ്. അതല്ല രജോ ഗുണമാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നെങ്കിൽ നമ്മുടെ സ്വഭാവം അതിനനുസരിച്ച് രൂപീകരിക്കപ്പെടും. നമ്മൾ ചെയ്യുന്നതും എങ്ങനത്തെ പ്രവർത്തികളായിരിക്കും? അതനുസരിച്ചായിരിക്കും. തമോ ഗുണാണെങ്കിലും അതേപോലെ തന്നെ ആ സ്വഭാവം അത് രൂപീകരിക്കപ്പെടും. അതനുസരിച്ചുള്ള പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഏതായാലും എങ്ങനെയാണ് ഈ ജീവാത്മാവ് ഈ ഭൗതിക പ്രകൃതിയുടെ ആ ത്രിഗുണങ്ങളിൽ ഏതെങ്കിലും ഒന്നിനായിട്ട് സമ്പർക്കം ഉണ്ടാവും. അതനുസരിച്ചായിരിക്കും പിന്നെ നമ്മുടെ പ്രവർത്തികളെല്ലാം വരുന്നത്. ഹരേ കൃഷ്ണ, മനസ്സിലായോ? ഇവിടെ നമുക്കൊരു പിക്ചർ കാണിച്ചു തന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ നമ്മള് 2 തരത്തിൽ നമുക്ക് നോക്കാം. ഒരു സൈഡിൽ നമ്മൾ നോക്കുമ്പോ ഒരു മനുഷ്യനാണ്. ആ ചെയ്യുന്ന പ്രവൃത്തി അനുസരിച്ച് ആ മനുഷ്യൻ അതെന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? ഇപ്പൊ ഭക്ഷണം, അതായത് ഒരു മനുഷ്യന്റെ ജന്മത്തിന്റെ ഉദ്ദേശം എന്താണ്? മനുഷ്യ ജന്മത്തിന്റെ ഉദ്ദേശം സാക്ഷാത്കാരം നേടാൻ. അതായത് നമ്മുടെ പരമമായ ധർമ്മം എന്താണ്? ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളത് അല്ലെ? അത് സമയ പുംസ പരാധർമ്മ യഥോ ഭക്തി രഥോക്ഷജ ഹേതുക്കി അപ്രതിഹത ആത്മാ സുപ്രസീതത. അതായത് ഭഗവാന് സേവനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പരമമായ ധർമ്മം. ഭാഗവതത്തിൽ പറയുന്നുണ്ടത്. അപ്പൊ നമ്മള് ഭഗവാന് സേവനം ചെയ്യണം നമ്മള്. പിന്നെ അതേപോലെ തന്നെ ഈ ഭൗതിക പ്രകൃതിയിൽ നമ്മൾ വന്ന് നമുക്ക് മനുഷ്യർക്കും നമുക്ക് ഓരോരുത്തർക്കും എങ്ങനെയൊക്കെ ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ ഭൗതിക പ്രകൃതിയുടെ നിയമം അനുസരിച്ചാണ് നമ്മളൊക്കെ പോകേണ്ടത്. പക്ഷെ നമ്മൾ ഇവിടെ വന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മളെ പോലെ തന്നെ ജീവാത്മാക്കളെ പിടിച്ച് നമ്മൾ കഴിക്കുകയാണ്, നമ്മൾ ചെയ്യാണ്. നമ്മളെ ലക്ഷ്യം എന്താണ്? ഭഗവാന്റെ നാമം ജപിക്കണം. നമ്മൾ ഇതുപോലെ തന്നെ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഭഗവാൻ എന്തൊക്കെ സമർപ്പിക്കണം, നമുക്ക് എന്തൊക്കെയാണ് നമുക്ക് വേണ്ടതെന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ നമ്മൾ ജീവിക്കണം ശരിക്കും. നിയമങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. അപ്പൊ അതല്ലാതെ നമ്മളിപ്പോ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നോൺ വെജ് ഒക്കെ കഴിച്ച് നമ്മൾ അങ്ങനത്തെ രീതിയിലുള്ള ഗുണങ്ങളുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തിൽ വന്നത് എന്തിനാണ്? നമ്മൾ ഭഗവാനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷെ നമ്മൾ അതല്ലാതെ ഇത്തരത്തിലുള്ള കർമ്മ പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കുറെ പ്രവർത്തികൾ ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? മനുഷ്യജന്മം കിട്ടുന്നത്. പക്ഷെ ആ മനുഷ്യജന്മം നമ്മൾ വേണ്ട രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഇപ്പുറത്തേക്ക് പോകും. ഇപ്പുറത്തേക്കുള്ള ആ ഏത് ജന്മത്തിലേക്ക് മാറും? മൃഗത്തിന്റെ ജന്മത്തിലേക്ക് പോകും. മനുഷ്യജന്മം കിട്ടി, പക്ഷെ നമ്മൾ അത് ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ല. അപ്പൊ എന്ത് വരും? നമുക്ക് അടുത്ത ജന്മം മൃഗത്തിന്റെ ജന്മം എടുക്കേണ്ടി വരും. അതായത് അതേ സ്ഥാനത്ത് ഒരു പന്നി, ഇവിടെ പന്നിരെ കാണിച്ചിരിക്കുക. ആ പന്നി എന്താണ്? മൃഗത്തിന്റെ ജന്മം. ആ പന്നിയുടെ ജന്മം കിട്ടി. ആ പന്നിയുടെ ജന്മം കിട്ടുമ്പോ അത് ചെയ്ത എല്ലാ പാപങ്ങളും എന്താണ്? ആ ജന്മം കിട്ടുന്നതോട് കൂടി അതിന്റെ ഇല്ലാണ്ടാവും. അപ്പൊ അതിനെന്ത് കിട്ടണം? അടുത്ത ജന്മം അതിന് ശ്രേഷ്ഠമായ ഒരു ജന്മം, അതായത് ഒരു മനുഷ്യജന്മം. അപ്പൊ അത് സംഭവിക്കും, ഇങ്ങനെ സംഭവിക്കില്ല. ഒരു മനുഷ്യന് മൃഗമായിട്ടും മാറാം, ഒരു മൃഗത്തിന് മനുഷ്യമായിട്ടും മാറും. എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിനും പ്രവർത്തിക്കും അനുസരിച്ചാണ് നമ്മൾ ആ ശരീരത്തെ തീരുമാനിക്കുന്നത്. നമ്മളിപ്പോ ഇവിടെ നിന്ന് നമ്മൾ മരണപ്പെട്ട് നമ്മൾ ചെല്ലുമ്പോൾ നമുക്ക് അടുത്ത ശരീരം അവിടെ റെഡി ആയിട്ട് നിൽക്കാണ്. നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ച് അടുത്ത ശരീരം നമുക്ക് അവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ അതിലേക്ക് വരും, അതല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ സമയം എടുക്കും. പക്ഷെ എന്തായാലും ഉറപ്പ് എന്താണ്? നമ്മൾ ഇവിടെ നിന്ന് അവിടേക്ക് ചെല്ലുമ്പോൾ നമുക്ക് നമ്മൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചുള്ള ശരീരം റെഡി ആയിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലമാണ് ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകാം. പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകാം, ചിലപ്പോൾ മനുഷ്യനാകാം, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം. എന്തുകൊണ്ടാണ്? ഭൗതിക തൃഷ്ണയുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ പ്രേരണ മൂലം ഒരു ജീവാത്മാവ് ചിലപ്പോൾ ദേവനാകാം, ചിലപ്പോൾ മനുഷ്യനാകാം, മറ്റു ചിലപ്പോൾ വന്യമൃഗമാകാം. അത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ അനുസരിച്ച്. ചിലപ്പോൾ നമ്മൾ ദേവനായിട്ട് ജന്മം എടുക്കാം. നമ്മൾ ചെയ്യുന്ന നല്ല നല്ല പുണ്യകർമ്മങ്ങൾ, നമ്മൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ
പ്രവർത്തനങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ നമുക്ക് ദേവനായിട്ട് ജന്മം എടുക്കാം. ചിലപ്പോ നമ്മൾ വീണ്ടും ഒരു മനുഷ്യൻ തന്നെയായിട്ട്, അതായത് മനുഷ്യരിൽ ശ്രേഷ്ഠ കുലത്തിൽ നമ്മൾ ജനിക്കും അല്ലെ, നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവർത്തി അനുസരിച്ച് വീണ്ടും നമുക്ക് അവിടെ എന്ത് ചെയ്യാൻ സാധിക്കും, ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ അങ്ങനെ നമുക്ക് മനുഷ്യനായിട്ടും ജന്മം എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് ചിലപ്പോ വന്യമൃഗങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ജന്മം കിട്ടും. പക്ഷിയായിട്ടും പുഴുവായിട്ടും ജലജന്തുവായിട്ടും പുണ്യാത്മാവായിട്ടും ചിലപ്പോൾ മൂട്ടയായിട്ട് പോലും നമുക്ക് പിറക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ജന്മം എടുക്കാം. ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിതസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അധീനമാണെന്നതാണ് സത്യം. ഏത് രൂപത്തിലെടുത്താലും എന്ത് മനസ്സിലാക്കണം, നമുക്ക് ആധിപത്യം തനിക്ക് തന്നെയാണെന്നാണ് ജീവാത്മാവ് കരുതുന്നത്. തനിക്ക് തന്നെയാണ് എല്ലാത്തിന്റെയും ആധിപത്യം എന്ന് കരുതുന്നു. പക്ഷെ ശരിക്കും ആരാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്? ഭൗതിക പ്രകൃതിയാണ് ഇതൊക്കെ ചെയ്യിക്കുന്നത്. നമ്മള് ആ ജീവാത്മാവ് എങ്ങനെയാണ് ശരിക്കും? ആ ജീവാത്മാവ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാനെ പോലെ തന്നെ അല്ലെ, അതിനെന്തില്ലത് പരമാനന്ദത്തിൽ ഇരിക്കുന്നതാണ് ആ ജീവാത്മാവ്, ശാശ്വതന. പക്ഷെ ആ ജീവാത്മാവ് എവിടെ വരുമ്പോഴാണ് അതിനെ സ്വാധീനിക്കുന്നത്? ഭൗതിക പ്രകൃതിയിലേക്ക് കടക്കുമ്പോൾ, നമ്മളൊരു വീട്ടിലേക്ക് കടക്കുന്ന പോലെ, ആ വീട്ടിലുള്ളവർ നമ്മളെ സ്വാധീനിക്കുന്ന പോലെ ആ വീട്ടിലേക്ക് കടക്കുമ്പോഴാണ് ആ ജീവാത്മാവിന് എന്ത് സംഭവിക്കുന്നത്? ഈ 3 ഗുണത്തിൽ ഏതെങ്കിലും ഒന്ന് സ്വാധീനിക്കുന്നത് അല്ലെ. പിന്നെ അതിനുശേഷം ജീവാത്മാവിനെ സത്വഗുണം സ്വാധീനിച്ചു കഴിഞ്ഞാൽ ജീവാത്മാവ് സത്വഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കും. രജോ ഗുണം സ്വാധീനിച്ചു കഴിഞ്ഞാൽ രജോ ഗുണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കും. അപ്പൊ ശരിക്കും ജീവാത്മാവാണ് പ്രവർത്തിക്കുന്നത്, ആ ഗുണങ്ങളാണ് പ്രവർത്തിക്കുന്നത്? ആരാ പ്രവർത്തിക്കുന്നത്? ഗുണങ്ങൾ അല്ലെ. കാരണം ആ ജീവാത്മാവിന് സത്വഗുണാണെങ്കിൽ സത്വഗുണത്തിൽ പ്രവർത്തിക്കും, രജോ ഗുണാണെങ്കിൽ രജോ ഗുണത്തിൽ പ്രവർത്തിക്കും. അപ്പൊ പ്രവർത്തിക്കുന്ന ഏത് ഗുണമാണോ സ്വാധീനിക്കുന്നത് അതനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാം. ക്ലിയർ ആയോ ഞാനാ പറഞ്ഞത്? ഏവം വ്യക്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോപി നസാ ഭൂയോപി ചായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായിട്ട് അറിഞ്ഞവർക്ക് എന്ത് സംഭവിക്കും? നിശ്ചയമായിട്ടും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ ഒരവസ്ഥ എന്തായാലും അവർക്ക് വീണ്ടും എന്ത് വരുന്നില്ല? ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരില്ല. അപ്പൊ ഭൗതിക പ്രകൃതിയെ കുറിച്ച് ജീവാത്മാവിനെ കുറിച്ച് ത്രിഗുണങ്ങളെ കുറിച്ച് ഇതൊക്കെ മനസ്സിലാക്കിയവർക്ക്, ഭഗവാനെ കുറിച്ച് ഇത് തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് എന്തായാലും മോക്ഷം ലഭിക്കും. അത് മാത്രല്ല എങ്ങനത്തെ ഒരു അവസ്ഥയായാലും അവർക്ക് എന്താണ്? വീണ്ടും ജന്മം എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. പ്രകൃതൈവ ച കർമാണി ക്രിയമാണാനി സർവശഃ യാ പശ്യതി തഥാത്മാന അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി ശ്രേഷ്ഠമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവൊന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. അപ്പോ ആർക്കാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഭൗതിക പ്രകൃതി സൃഷ്ടമായി ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, ഈ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ, ആത്മാവ് സത്യത്തിൽ ഒന്നും ചെയ്യുന്നില്ല. ആത്മാവിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത് ആരാണ്? ശരിക്കും ഈ ശരീരമാണ് ഇതൊക്കെ ചെയ്യുന്നത്. കാരണം എങ്ങനെയാണ്? ആത്മാവിന് നമുക്ക് എന്ത് വരാണ്? ഈ ത്രിഗുണങ്ങളിൽ ഏതെങ്കിലും സ്വാധീനിക്കും, അതനുസരിച്ച് നമ്മുടെ പ്രവർത്തികൾ നടക്കണം. ആ പ്രവൃത്തി ചെയ്യുന്നത് ആരാണ്? ആ ശരീരമാണ് ഇതൊക്കെ ചെയ്യുന്നത്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? യഥാർത്ഥത്തിൽ ദർശിക്കുന്നവനാണ് ആ വ്യക്തി എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. യഥാ പ്രകാശയത്യേക ക്ലിശ്നം ലോകാമിമം രവി ക്ഷേത്രം ക്ഷേത്രി തഥാ ക്ലിശ്നം പ്രകാശായതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം വരുത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. എപ്രകാരമാണോ സൂര്യൻ വിശ്വത്തിലെങ്ങാം ഇരുന്നു കൊണ്ട് വിശ്വം മുഴുവൻ ഇരുന്നു കൊണ്ട് വെളിച്ചം പരത്തുന്നത്, അതുപോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോ സൂര്യൻ നമുക്കറിയാലോ, ഈ ലോകം മുഴുവനും പ്രകാശിപ്പിക്കുന്നത് ആരാണ്? സൂര്യനാണ്. സൂര്യൻ വിശ്വത്തിലെങ്ങും പ്രകാശം പരത്താണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ആ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യാണ്? പ്രകാശം പരത്താണ്, അവബോധത്താൽ പ്രകാശം പരത്താണ്. അപ്പൊ നമുക്ക് എങ്ങനെയാ മനസ്സിലാവുന്നത് ആ ജീവാത്മാവ് ശരീരത്തിലുണ്ടെന്ന് മനസ്സിലാക്കുന്നത്? അതിലുള്ള ചേതന അല്ലെങ്കിൽ ഒരു അവബോധം കൊണ്ടാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത് ആ ജീവാത്മാവ് ഉണ്ട് എന്ന്. ആ ജീവാത്മാവ് പോയി കഴിഞ്ഞാലോ നമ്മൾ പറയും സത്തുപോയി എന്ന് പറയും. സത്തുപോയി എന്ന് പറയുന്നത് പോയി ചത്തുപോയതായത്.
ഇപ്പൊ എന്താണ് പറയുന്നത്? ആ ജീവാത്മാവ് ആ ശരീരത്തിൽ പോയി കഴിഞ്ഞാൽ ആ ഒന്നും ചെയ്യാൻ പറ്റില്ല ആ ശരീരത്തിനോട്, അല്ലെ? ആ ജീവാത്മാവ് ഉണ്ടെങ്കിലാണ് ആ ശരീരത്തിന് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? പ്രകാശിക്കാനായിട്ട് അല്ലെങ്കിൽ പ്രവർത്തികൾ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ആ ജീവാത്മാവ് ആ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എന്ത് ചെയ്യും? അവബോധത്താൽ സ്വയം പ്രകാശിതനാകുക. അപ്പൊ അവബോധം കൊണ്ട് പ്രകാശമാനമാക്കാണ് ചെയ്യുന്നത് ആര്? ആ ജീവാത്മാവ്. അവബോധം, അതായത് ആ ജീവാത്മാവിന്റെ അവബോധം ഇവിടെ സ്വാധീനിക്കുന്നുണ്ട്. അതായത് ഇപ്പൊ നമുക്കൊരു ഉദാഹരണം പറയാം. ഒരു അവബോധം നമ്മളെ സ്വാധീനിക്കുന്നു പറയാനായിട്ട്, ഒരു കത്തി, ഒരു കള്ളന്റെ കയ്യിൽ ഒരു കത്തി കിട്ടിക്കഴിഞ്ഞാൽ കള്ളൻ എന്ത് ചെയ്യുക? കത്തി എടുത്തിട്ട് മറ്റുള്ളവരുടെ ജീവൻ നശിപ്പിക്കാനും ജീവൻ കളയാനും കുറെ സ്വർണവും പണമൊക്കെ മോഷ്ടിക്കാനായിട്ടായിരിക്കും ആ കള്ളൻ ആ കത്തി ഉപയോഗിക്കുന്നത്, അല്ലെ? അതേ സ്ഥാനത്ത് ഒരു ഡോക്ടറുടെ കയ്യിലാണ് ആ കത്തി കിട്ടുന്നതെങ്കിലോ ഒരു വ്യക്തിയുടെ ഉപയോഗിക്കുന്നത്, അല്ലെ? അതായത് ഒരു അവബോധം നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെന്ന് പറയുന്നത് ആ ഒരു അവബോധം. ഇപ്പൊ കള്ളന്റെ ഒരു അവബോധം ഒരു ഡോക്ടറുടെ അവബോധം തമ്മിൽ വ്യത്യാസമായിരിക്കും. കള്ളൻ ആ കത്തി കൊണ്ട് ഒരാളുടെ ജീവൻ കളയാനായിട്ട്, ജീവൻ എടുക്കുമ്പോ ഒരു ഡോക്ടർ ഒരു ജീവൻ രക്ഷിക്കാനാണ് രക്ഷിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ അവബോധം അത് വ്യത്യസ്തമാണ്. നമ്മളെ സ്വാധീനിക്കുന്നതാണ് എന്ത്? ഈ അവബോധം നമ്മളെ വളരെയധികം സ്വാധീനിക്കുന്നതാണ്. ക്ഷേത്രജ്ഞയോരേവ അന്തരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച ഏവി ദുർയാന്തി തേഫരം. ശരീരത്തിനും അതിനെക്കുറിച്ച് അറിയുന്നവനും തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനും കഴിയുന്നവർ പരമപദം പ്രാപിക്കും. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് പരമപദം പ്രാപിക്കാൻ സാധിക്കുന്നത്? ശരീരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ശരീരത്തെക്കുറിച്ചും പിന്നെ ശരീരത്തെക്കുറിച്ച് അറിയുന്നവൻ ആരാണ്? ക്ഷേത്രജ്ഞൻ. അപ്പൊ ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും പിന്നെ ഉള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കുക. അത് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്നറിയാനുമുള്ള അതിന് കഴിവുള്ളവൻ എന്താണ്? പരമപദം പ്രാപിക്കുക. അപ്പൊ എങ്ങനെയുള്ളവർക്കാണ് പരമപദം പ്രാപിക്കാൻ സാധിക്കുന്നത്? ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രജ്ഞനെ കുറിച്ചും അവർ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചും മനസ്സിലാക്കാൻ സാധിക്കുന്നവന്, ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിച്ചിട്ടുള്ള അങ്ങനെയുള്ളവർക്ക്, അത് എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അതായത് ഭഗവാനെ കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും, അതായത് ഭഗവാനെ കുറിച്ച്, പിന്നെ ആ ശരീരത്തെ കുറിച്ചും, പിന്നെ ശരീരത്തിൽ നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് എപ്രകാരമാണ് നമുക്ക് മുക്തി നേടാൻ സാധിക്കുന്നത് എന്നൊക്കെ ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാൻ സാധിക്കുന്നവർക്ക്, കഴിവുള്ളവർക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. പഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, निताय गौर परमानंदे, हरि हरि बोल. हरे कृष्ण. എല്ലാവർക്കും നന്ദി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക് ആദ്യം. ക്വസ്റ്റ്യൻസ് ഏതാണെന്ന് നമുക്ക് പറയാവോ? ഭഗവാനോട് എന്തൊക്കെ അറിയാനാണ് അദ്ദേഹം പ്രകടിപ്പിച്ചത്? അർജുനൻ ഭഗവാനോട് എന്തൊക്കെ ജ്ഞാനത്തിന് വിഷയീകരിക്കുന്നത് ഇവയെക്കുറിച്ച് കൃഷ്ണ പ്രകൃതി പുരുഷൻ ക്ഷേത്രം ക്ഷേത്രജ്ഞ ജ്ഞാനം ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയൊക്കെ കുറിച്ചെല്ലാം അറിയാൻ ആഗ്രഹം. അതിനെക്കുറിച്ചറിയാനാണ് ക്ഷേത്രം വിഷയീഭവിക്കുന്നത് എന്താണ്? ഇതൊക്കെ അറിയാനാണ് ആരാഗ്രഹിക്കുന്നത് ഇവിടെ? അർജുനൻ കൊടുക്കുന്ന ഉത്തരം എന്തൊക്കെയാണ്? ക്ഷേത്രമെന്ന് പറയപ്പെടുന്നു. ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ഈ ശരീരം എന്ന് പറയുന്നത് കർമ്മവേദിയാണ് ശരീരം എന്ന് പറയുന്നത്, ക്ഷേത്രം എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു. ക്ഷേത്രജ്ഞന്മാർ രണ്ടു തരം ഉണ്ടാവും, ജീവാത്മാവും പരമാത്മാവും. പരമാത്മാവിന് എല്ലാ ശരീരങ്ങളെയും കുറിച്ച് അറിയാം, ജീവാത്മാവിന് തന്റെ ശരീരത്തെ മാത്രമേ അറിയാൻ സാധിക്കൂ. സർവ്വശരീരങ്ങളിൽ കുടികൊള്ളുന്ന ഭഗവാനും ആര് തന്നെയാണ്? ശരീരത്തെക്കുറിച്ചും ജീവാത്മാവിനെ കുറിച്ചും എല്ലാ ശരീരങ്ങളിലും കുടികൊള്ളുന്ന ഭഗവാൻ ആര് തന്നെയാണ്? സർവാധികാരി പരമാത്മാവ്.
പരമാത്മാവിനൊന്ന്. കർമ്മക്ഷേത്രം എന്നറിയപ്പെടുന്ന ശരീരത്തിൽ 24 ഘടകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചമഹാഭൂതങ്ങൾ, കർമ്മേന്ദ്രിയങ്ങള്, വിഷയങ്ങള്, അതായത് എനിക്ക് പറഞ്ഞത് 5 മഹാഭൂതങ്ങള്, 5 ജ്ഞാനേന്ദ്രിയങ്ങള്, 5 കർമ്മേന്ദ്രിയങ്ങള്, 5 കർമ്മേന്ദ്രിയങ്ങള്, ഇന്ദ്രിയ വിഷയങ്ങള്, മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ബുദ്ധി, മനസ്സ്, പിന്നെ ത്രിഗുണങ്ങൾ, ത്രിഗുണങ്ങൾ, പ്രകൃതിയിലെ ത്രിഗുണങ്ങള്. അതെല്ലാവർക്കും ഈ മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മങ്ങളിലെ പാപങ്ങൾ എങ്ങനെ തുടച്ചു മാറ്റാൻ സാധിക്കും നമുക്ക്? ഹരേ കൃഷ്ണ മഹാമന്ത്രം മന്ത്രം കൊണ്ട് ഹരേ രാമ നിരന്തരം ഹരേ കൃഷ്ണ മന്ത്രം കൊണ്ട്, നാമജപം കൊണ്ട്, കർമ്മങ്ങളുടെ പൊടികളിലും പ്രക്രിയകളും നിരന്തരമായിട്ട് നാമജപം കൊണ്ട് നമുക്ക് എന്ത് മാറ്റാൻ സാധിക്കും? മനസ്സിലടിഞ്ഞുകൂടി കർമ്മങ്ങളുടെ പൊടികളിലും